മണ്ണോട് ചേർത്ത് വളർത്തിയില്ലെങ്കിൽ കോഴിക്കുഞ്ഞുങ്ങൾക്കും കോഴികൾക്കും ഒരു ഉഷാറ് കാണില്ലെന്നൊരു ചൊല്ലുണ്ട്. അങ്ങനെ ഈ കോഴികളെ തുറന്നിട്ട് കുറേ കാലമായി. അങ്ങനെ ഒരു ബക്കറ്റിലെടുത്ത് നമുക്ക് ഈ വെളി കോഴികളെ തുറന്നു വിടാം. അങ്ങനെ കോഴികളെ തുറന്നു വിടാമെന്ന ആഗ്രഹത്തോടെ വാതിൽ തുറന്നപ്പോൾ എന്താ സംഭവിച്ചെന്ന് കണ്ടാവോ? വാതിൽ തുറന്നപ്പോഴേ കുട്ടികൾ ചാടാൻ തുടങ്ങി കേട്ടോ. അങ്ങനെ എന്ത് ചെയ്യണമെന്നറിയാതെ ഞാൻ കൈ നീട്ടി നിന്നു. അങ്ങനെ കുറച്ച് കഴിഞ്ഞ് ഞാൻ ബക്കറ്റിൽ പിടിച്ചിട്ടു. ഇപ്പോൾ തള്ളേനെ പിടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അങ്ങനെ ബക്കറ്റ് ഞാൻ തുറക്കാൻ പോവാണ്. കണ്ടോ, ചാടുന്ന കണ്ടോ, ഒരു രക്ഷയില്ല. ചാടി ഉള്ളിലിറങ്ങി പോവാട്ടോ. അങ്ങനെ അത് വെളി കണ്ട ആ സന്തോഷത്തോടെ ചാടിത്തുള്ളി നടക്കുകയാണ്. ആദ്യമായിട്ടാണ് ജനിച്ച് പിന്നെ ആദ്യമായിട്ടാണ് ഈ കുഞ്ഞുങ്ങൾ നമ്മൾ വെളി വിടുന്നത് കേട്ടോ. ഇതാണ് കൂടുതൽ ഏറ്റവും കുഞ്ഞുങ്ങൾ തോന്നുന്നു. ചാടാൻ അറിയത്തില്ല. തള്ളയുടെ കൂടെ ആർത്തുലസിച്ച് നടക്കുകയാണ്. ഭയങ്കര സന്തോഷമായിട്ടുണ്ട്. ഏതായാലും നമുക്ക് സന്തോഷമായിട്ടുണ്ട്. പക്ഷേ ചെറിയ പേടിയുണ്ട് കേട്ടോ. നല്ല കീഴിയുള്ള പ്രദേശമാണ്. തള്ള കുളിക്കാൻ വിളിക്കുന്നുണ്ട്. പക്ഷേ കുളിയൊന്നും വേണ്ട, നമുക്ക് കഴിമതി എന്ന് പറഞ്ഞാൽ അവിടെ കഴിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. നമ്മളെ കുളിക്കാൻ വിളിപ്പിക്കാൻ വാടാ മക്കളെന്ന് വിളിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവിടെ കഴിച്ചുകൊണ്ടിരിക്കുക. ഏതായാലും ഓക്കെ.